ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ കാനഡയിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിനടുത്തുള്ള ഒരു ഹോഴ്സ് ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ കുതിര ഫാമിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ആ കുതിരകളെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതിങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലമാണ് കുതിരകളെ വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് ഒരുപാട് ഓണേഴ്സ് ഉണ്ട്. ഓരോ ഓണേഴ്സ്, അതായത് ഓരോ ആൾക്കാർ ഇതുപോലെ കുതിരകളെ മേടിച്ചിട്ട് അവർക്ക് ഓരോ പ്ലോട്ട് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് അവരുടെ കുതിരകളെ അവർ കെട്ടിവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഈ രണ്ട് സൈഡിലും നമ്മളിപ്പോൾ കാണുന്നത് കുതിരകളുടെ ഈ പൊട്ടിലുകളെന്ന് പറയില്ലേ, ആ സാധനമാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ പോയതാണ്, ഒരുപാട് പഴയതാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വരുമ്പം നമുക്ക് ഇതാണ് കുതിരയ്ക്കുള്ള പുല്ല്. ഇവിടെയൊക്കെ പുല്ലുകൾ ഇങ്ങനെ സമ്മർ സമയത്ത് പുല്ലുകൾ ഇതുപോലെ ഉണക്കി ചെത്തിയിട്ടിട്ട് ഉണക്കും. അതിന് ശേഷം ഇതുപോലെ റൗണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് തണുപ്പ് സമയത്തേക്ക്, അതായത് വിൻ്റർ സമയത്തേക്ക് പശുക്കൾക്കാണേലും കുതിരകൾക്കാണേലും കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഈ പുല്ലാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇപ്പം കുറച്ച് കുതിരകളെ കാണാം നമുക്ക്. അവിടെ എവിടെയായിട്ട് നിൽപ്പുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ശരിക്കും ഒരു കുതിരയുടെ ഒരു ഓണറുണ്ട്. അവർ നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട് അവരുടെ കുതിരേനെ കാണിക്കാമെന്നും പറയാം. അതനുസരിച്ചാണ് നമ്മളിപ്പം ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ കുതിരയെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാം. ഈവനിങ് ടൈമിലാണ് ഓണർ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് ഹോഴ്സുകൾക്ക്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ 6 മണി ആയിട്ടുണ്ട് സന്ധ്യയ്ക്ക്. അതുകൊണ്ട് ഫുള്ള് ഇരുണ്ടിരിക്കുകയാണ്. കുത്തോ പോലെ. ഓ ഓക്കെ. ഈ കാണുന്നതാണ് ഈ കുതിരകളുടെ ഓണർ എന്ന് പറയുന്നത്. അവരുടെ സ്വന്തമായിട്ടുള്ള കുതിരകളാണ് ഇത് രണ്ടും. ഇവരാണ് നമുക്ക് ഇവരെ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട് നമുക്ക് പെർമിഷൻ തന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ മാത്രമുള്ള സ്പോട്ടാണത്. അവർക്ക് പ്രത്യേകമായിട്ട് അവരുടെ കുതിരകളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ കൊടുത്തിരിക്കുന്നതാണ്. ഈ കാണുന്നതൊക്കെ മറ്റുള്ള കുതിരകളെ വളർത്തുന്ന സ്പോട്ടുകളാണ്. അപ്പം നമുക്ക് അവരുടെ സ്പോട്ടിലേക്ക് വരാം. അതിൽ കണ്ടോ, ഇത് അവരുടെ 2 ആൺകുതിരകളാണെന്നാണ് അവർ പറഞ്ഞത്. ഈ 2 കുതിരകളെയും ഇവർ വളർത്തുന്നത് സത്യം പറഞ്ഞ ഒരു ഹോബിക്ക് വേണ്ടിയാണെന്നാണ് ഇവർ പറയുന്നത്. വെറുതെ അവർക്ക് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് അവർക്ക് ആനിമൽസിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവരിതിനെ വളർത്തുന്നത്, അല്ലാതെ വേറെ ആവശ്യങ്ങൾക്കൊന്നുമല്ല എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ അവർ ഇതിനെ അത്രയും പിള്ളേരെ പോലെയാണ് കെയർ ചെയ്യുന്നത്. അവർ ഈ കൊടുക്കുന്നത് ഓട്സാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അവർ പറഞ്ഞത് അവരുടെ കുതിരകളുടെ ശരീരം ഇപ്പം ഇവിടെ തണുപ്പാണല്ലോ, അപ്പോൾ അതിൽ വാമപ്പാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഓട്സ് നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നത് ഓട്സാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്സ് കഴിക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവരിപ്പോൾ ഓട്സാണ് ആ കുതിരകൾക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് 2 പേർക്കും ഓട്സ് തിന്നാൻ വേണ്ടിയിട്ട്. അതല്ലാതെ തന്നെ അവർ പറഞ്ഞത് ആപ്പിളും അതുപോലെ തന്നെ ഓറഞ്ച് ഫ്രൂട്ട്സ് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ പുല്ലാണ് പിന്നെ കൊടുക്കുന്നത്. അവിടെ നമ്മൾ ആ കയറി വന്നപ്പോൾ കണ്ടില്ലേ, റൗണ്ട് ചെയ്ത് വെച്ചേക്കുന്ന പുല്ല്, ആ പുല്ലാണ് ഇവർക്ക് കൊടുക്കുന്നത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ട അവരുടെ ഒരു മുയലിനെ ഞങ്ങളവിടെ കണ്ടേ. അപ്പം അവരുടനെ അകത്ത് പോയിട്ട് അവർക്ക് 6 മുയലുണ്ട്. അപ്പം മുയലിനെ അവരതിനകത്ത് വളർത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ മുയലിനെ എടുത്തുകൊണ്ട് തന്നു. അവർക്ക് അവരുടെ പെറ്റ്സാണ് ഇതെല്ലാം, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനെ എടുത്തുകൊണ്ട് ഞങ്ങളെ കാണിച്ചു തരുവാണ്. ഇപ്പോൾ അവരുടെ കുതിരകൾക്ക് പുല്ല് കൊടുക്കാനുള്ള സമയമായി. അവരിപ്പോൾ പുല്ലെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് അവർ ഈ കുതിരകൾക്ക് പുല്ല് കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാവേ. ഇവിടെയൊക്കെ ഉള്ളവർക്ക് ഇതൊരു ഹോബിയായിട്ടാണ് ഇവരിതിനെ കാണുന്നത്. ഇതിനെ വളർത്തുക, പരിപാലിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ ഇതിനെ. ഇനി ഇത് വിൻ്റർ സമയമാകുമ്പോഴത്തേക്കും അതിൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ആ റെഡ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ഒരു വീട് പോലെ ഒരു കൊട്ടിൽ, അതിലേക്കാണ് ഇവരെ ഇടുന്നത്. അപ്പം വിൻ്റർ സമയത്ത് പ്രത്യേക രീതിയിൽ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് വിൻ്ററിനെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലായിരിക്കും ഇവരെ താമസിപ്പിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇതുപോലെ പുറത്ത് മേയാനും വിടും.